Tiruvananthapuram. He's telling about the species. The species of the... Get up. 1 kilo weight വന്ന ചെമ്മീനുണ്ട്. ചെമ്മീൻ. I don't understand. Sharky. Srikandan Nair. Srikandan Nair. Shashtibda Purti. Shashtir Gurti. Memorial High School. Memorial High School. Oh, Memorial High School is easy. Yes, it's in English. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റാലി വ്ളോഗിൻ്റെ പുതിയ വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വ്ളോഗിൻ്റെ പ്രത്യേകത കേരളത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മളൊന്ന് ചുറ്റി കാണാൻ പോവുകയാണ്. അപ്പോൾ അതിന് നമ്മൾക്ക് കുറച്ച് വിദേശ സഞ്ചാരികൾ കൂട്ടിനുണ്ട്. അത് മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ആദ്യം കാലുകുത്തിയ എക്സ്പ്ലോറർ വാസ്കോ ഡി ഗാമയായിരുന്നു, പോർച്ചുഗീസുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് തന്നെയുള്ള എഗെയിൻ കുറച്ച് പോർച്ചുഗീസ് എക്സ്പ്ലോറേഴ്സ്, സൂസൻ, ഇസബൽ ആൻഡ് കാർലോസ്. അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സ്ഥലം വെസ്റ്റേൺ ഘാട്ടിൻ്റെ ചാര്, അഗസ്ത്യാർ കൂടത്തിൻ്റെ ചാര്, നെയ്യാറിൻ്റെ റിസർവയർ ആയിട്ടുള്ള കോട്ടൂർ എന്ന് പറയുന്ന എലിഫൻ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്കാണ്. കുറച്ച് ആനകളെ അവിടെ പുനരധിവസിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇതൊരു ലോൺലി പ്ലാനറ്റാണ്. കാടിൻ്റെ ഭംഗി, കാട്ടിലെ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ശബ്ദമൊക്കെ നമുക്ക് അടുത്ത് കേൾക്കണമെങ്കിൽ ഇത്രയും സൈലൻ്റ് ആയിട്ടുള്ളൊരു ഫോറസ്റ്റ് ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നത് ഇതിന് മാത്രമല്ല, ഈ കാടിനെ ആസ്വദിക്കാൻ വേണ്ടി കൊട്ടവഞ്ചി, പിന്നെ മുളയുടെ ചങ്ങടങ്ങൾ, അങ്ങനെ പല സംഭവങ്ങളും അവിടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം. ലെറ്റ്സ് ഗോ. ഒടുവിൽ നമ്മൾ കോട്ടൂരെത്തി. നിലവിൽ ഇവിടെ 15 ആനകളുണ്ട്. അതിൻ്റെ ലിസ്റ്റാണ് നമ്മളീ കാണുന്നത്. ഇതാണ് നമ്മുടെ പോർച്ചുഗീസ് എക്സ്പ്ലോറേഴ്സായ ഇസബൽ, സൂസൻ ആൻഡ് കാർലോസ്, വാസ്കോ ഡി ഗാമയുടെ സ്വന്തം നാട്ടിൽ നിന്ന് വരുന്നത്. കാർലോസ് ബ്രോ, ഒരു ഹായ് പറ. കുറച്ച് ആനകൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇവർക്കാണെങ്കിലോ കുട്ടിയാനകളെ കണ്ടാൽ മതി. അതിന് നമ്മൾ കുറച്ച് മുകളിലേക്ക് പോകണം. ഏകദേശം 3 മാസം 4 മാസമൊക്കെയാണ് ഈ കുട്ടിയാനകളുടെ പ്രായം. ഏറ്റവും മുതിർന്ന ആന 78 വയസ്സുള്ള സോമനാണ്. അപ്പോൾ ഇതെല്ലാം മുകളിൽ തന്നെയാണ് കേട്ടോ. These are the baby elephants, Yes, which is having 3 months. We have to climb up and we can go a little closer. Can we? Yeah. I'm going to make a vlog. Oh. Are you? Yeah. Say hi. Hi. Hello, baby elephants. Oh, they're so cute. Hello. Hello. They're super cute. You don't have any elephant rehabilitation center in Portugal? No, just the zoo. Just zoo only. Just zoo. And you know how this... Tipo conceito de família, para onde um vai, vão todos.
with Susan and Isabel from Portuguese. Não, amor, não, eu digo mesmo para não tocar. Eu não sei. They are calling you. They are calling you. Yes? Yeah. Is asking for food or something? സത്യത്തിൽ സൂസന്നെയാണ് നമ്മൾക്ക് ഈ സ്ഥലം സജസ്റ്റ് ചെയ്തത്. ഇസബെല്ലിനും കാർലോസും ഒന്നും ഈ സ്ഥലത്തെക്കുറിച്ച് വലിയ അവയറൊന്നുമില്ലായിരുന്നു. മൃഗങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന കോട്ടൂർ അതൊന്ന് കാണണമെന്ന് പോർച്ചുഗീസിൽ നിന്ന് തന്നെ സൂസന്നെ പ്ലാൻ ചെയ്തിരുന്നു. കേരളത്തിൽ വന്നതിന് ശേഷമായ പോലും സൂസന്നെയും ഇസബെല്ലും കാർലോസും എല്ലാം ഇഷ്ടപ്പെടുന്നതും കഴിക്കാൻ ആഗ്രഹിക്കുന്നതും കേരളത്തിൻ്റെ ഫുഡാണ്. കേരളത്തിലെ കൾച്ചറൊക്കെ ഒരുപാട് അവർക്ക് ഇഷ്ടമായി. പിന്നെ മലയാളം പറയാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓക്കെ, കുറേയൊക്കെ മലയാളം പറയാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. These Portuguese guys have a lot to say in Malayalam. I am posting their Malayalam with the conviction that you will forgive their faults. അപ്പോൾ ഇവരെ കളിയാക്കരുത്. അപ്പോൾ ഇവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇവരെ പോലെയുള്ള ടൂറിസ്റ്റുകളാണ് നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ ശക്തി. ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. Was in Srikandan Nayyar, Shatyabdapurti Memorial High School. You tell me? No, I cannot. No, you tried. Shati, Srikandan Nayyar, Shitrenayam, Shatyabdapurti Shashtir Gurti, Memorial High School. Memorial High School. Oh, Memorial High School is easy. Yes, it's in English. Hi, 78-year-old. So big, huh? Yeah, his name is Soman. Somin. Yeah. इसकी गर्लफ्रेंड कहाँ? हाँ? Huh? इसकी गर्लफ्रेंड कहाँ? ये boy No, girlfriend is expired. expired. Yeah. You are from? From Calcutta. Okay. Yeah. Salmon. Tiro, Hello, Salmon. Limit Solomon. Mas tiro. You call Soman? Someone. Soman. Someone. Yeah, that guy. അങ്ങനെ നമ്മൾ റീഹാബിലിറ്റേഷൻ സെൻറ്ററിനകത്തുള്ള നെയ്യാറിൻ്റെ റിസർവയറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പെഡൽ ബോട്ടുണ്ട്, ബാംബു റാഫ്റ്റിംഗ് ഉണ്ട്, കൊറക്കൽസ് ഉണ്ട്. ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കൊട്ടവഞ്ചി പോകാനാണ്. അരമണിക്കൂറിന് 600 രൂപയാണ് ചാർജ് ചെയ്യുന്നത് 4 പേർക്ക്. ബാംബു റാഫ്റ്റിംഗ് ഉണ്ട്, 250 രൂപയാണ് ഒരാൾക്ക് അവർ ചാർജ് ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ കൊട്ടവഞ്ചിയാണ് സെലക്ട് ചെയ്തത് അരമണിക്കൂറിന്. അപ്പം ഇസബെല്ല് വരുന്നില്ല, നല്ല വെയിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു തണലിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിൽ പോകാൻ വേണ്ടിയിട്ട് കാർലോസ് സൺസ്ക്രീൻ ലോഷനൊക്കെ തേക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ കാടിൻ്റെ ശാന്തത ആസ്വദിക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഈ കാടിൻ്റെ ആ ശാന്തത ഒന്ന് ആസ്വദിച്ചു വരാം. How is it? It's good. It's not very comfortable, but for pictures, it's perfect. It's very nice in the shadow. Yep. If there is no shadow? If there is no shadow, it's not nice because it's too hot. Okay. Select. Yep. I don't know. I think it's very good. I think it's very calm. Okay. It gives a sense of tranquility. Get very calm. Okay. And it's very inspiring of nature, people who love nature. And it has a great lake up there. Okay.
They are bringing me another. They are bringing me. They are bringing me another. With all the allure of trying to speak. What? Malayalam. Malayalam? I cannot speak even. You already know how to say the word How do you speak? Malayalam? How do you speak Malayalam? How do you speak? Huh? This is what Something like this. we hear. It's like this. What we hear. How? I don't know how to speak Malayalam, but the fact that I know to say the word Malayalam Yeah. is great. So, I say what? Kurti, Doti, and obrigado. Nanni. Namni. Namaskaram. Welcome. Namaskaram is, What does it mean? Yes. Welcome. Welcome. Namaskaram. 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 Shall we go? ചെന്ന പേരണ ചന്ദ്രൻ. പൊളിച്ചടക്കിയേക്കണം. ഓക്കെ ഓക്കെ. ഇന്ന് നമുക്ക് വേണ്ടി കൊട്ടവഞ്ചി തുഴയുന്നത് ചന്ദ്രനാണ്. കാർലോസും സൂസന്നെയും ഓൾറെഡി സെറ്റാണ്. ഇസബൽ കരയിൽ നിൽക്കുകയാണ്. വെയിൽ കാരണം ഒരു ഷെയ്ഡിലേക്ക് പുള്ളിക്കാരി മാറിക്കഴിഞ്ഞു. നമ്മൾക്ക് ഈ മുന്നിൽ കാണുന്ന 3.5 കിലോമീറ്റർ ചുറ്റളവുള്ള ദ്വീപിൽ ചുറ്റിക്കാണണം. പിന്നെ നെയ്യാറിൻ്റെ റിസർവയർ, അഗസ്ത്യാർ കൂടത്തിൻ്റെ താഴ്വര നമ്മൾക്ക് കുറേയും കൂടി മുന്നോട്ട് പോയാൽ കാണാൻ കഴിയും. കുറേ മൃഗങ്ങളുണ്ട് ഇവിടെ, പക്ഷികളുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യം വേണം കാണണമെങ്കിൽ. പക്ഷെ പക്ഷികളുടെ ശബ്ദം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക. അത്രയ്ക്കൊരു ലോൺലി പ്ലാനറ്റാണ് ഇന്ന് നമ്മളീ പോകുന്ന സ്ഥലം. അപ്പോൾ കണ്ടോ. മൃഗാല 1 കിലോ വെയിറ്റ് ഉള്ള He's telling about the species. Yes, That's the- 1 കിലോ വെയിറ്റ് വന്ന ചെമ്മീനുണ്ട്. ചെമ്മീൻ. I don't understand it. May I take a picture of you? Bye. I'm Robert De Niro. You can believe that, can't you? Oh, I'm Mickey Mouse. Spinning. Spinning. Oh. Okay, enough. I said enough. Yes, enough. This is scary spinning. I don't want it. No. Step up. The wings are buttered. കോട്ടൂർ കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. കോട്ടൂരിനെ കുറിച്ച് ഇസബെല്ലയ്ക്കും സൂസന്നയ്ക്കും ഒന്നും എത്ര പ്രശംസിച്ചിട്ടും വാക്കുകൾ മതിയാകുന്നില്ല. അവർ ഇറ്റ് വാസ് മെസ്മറൈസിങ് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ ശാന്തതയിലേക്ക് വീണ്ടും വരും എന്ന് ഇസബെല്ല ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Dog. Simply, hey dog, Okay. come here. And she comes. You have to choose another name for your dog because dog Malayalam it's Naya. Naya, it means in Basco. Bashku means? Basco, it's It's a language from Spain. a language from Spain. It means very Much wanted. much wanted and warm figure, like that. Okay. That's the meaning of Naya that we choose for our dog. Here, Okay. dog is Naya. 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 Naya is good.